ചുമമരുന്ന് മരണങ്ങളിൽ ട്രക്ക് കൺട്രോളർക്കെതിരെയും മധ്യപ്രദേശ് സർക്കാരിൻ്റെ നടപടി വന്നു. ട്രക്ക് കൺട്രോളർ ദിനേഷ് കുമാർ മൗര്യയെ മാറ്റി. ചുമമരുന്ന് കഴിച്ചുള്ള മരണങ്ങളിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് നോട്ടീസ് അയച്ചു. മഹാരാഷ്ട്രയും കർണാടകയും കോൾട്രിപ്പ് സിറപ്പിൻ്റെ ഉപയോഗം നിരോധിച്ചു എന്ന വാർത്തയും വരുമ്പോൾ വിനിത വിജയ് വിശദാംശങ്ങൾ നൽകാൻ ഡൽഹിയിൽ നിന്ന് വീണ്ടും മോർണിംഗ് ഷോയിൽ ചേരുകയാണ്. വിനിത, ഗുഡ് മോർണിംഗ് അഗെയിൻ. പറയൂ വിശദാംശങ്ങൾ. വെരി ഗുഡ് മോർണിംഗ് എസ്കെൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഒപ്പം തന്നെ കർണാടകയിലും ഈ കോൾഡ് കഫ് സിറപ്പിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഈ കോൾഡ് കഫ് സിറപ്പിന്റെ ഉപയോഗത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ മേഖലകളിലൊക്കെ, ആ സംസ്ഥാനങ്ങളിലൊക്കെ വിശദമായിട്ടുള്ള പരിശോധനകൾ കൂടി നടന്നു വരികയായിരുന്നു. ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. 3 സംസ്ഥാനങ്ങൾക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമാണ് കോൾഡ് കഫ് സിറപ്പ് ഉപയോഗിച്ച് 14 കുട്ടികൾ മരിച്ചത്. ഈ 2 സംസ്ഥാനങ്ങൾക്കും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ ഉത്തർപ്രദേശിലും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഈ നോട്ടീസിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം, ഈ ഡ്രഗ് കൺട്രോൾ ഓഫ് ഇന്ത്യയോട് ഈ വിഷയങ്ങളെപ്പറ്റി കൃത്യമായ അന്വേഷണം നടത്താൻ സംസ്ഥാനങ്ങൾ നിർദ്ദേശിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ പ്രാദേശിക ലബോറട്ടറികളിൽ ഈ മരുന്നുകളെക്കുറിച്ച് വളരെ കൃത്യമായി പരിശോധന നടത്തണം, അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുന്നു. മധ്യപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ഇക്കാര്യം വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ 14 കുട്ടികളുടെ മരണത്തിന് പിന്നാലെ വളരെ കൃത്യമായിട്ടുള്ള നടപടി എടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നലെ അദ്ദേഹം പറയുന്നത് ഈ ഡോക്ടർ പ്രവീണിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രവീണിനെ അറസ്റ്റ് ചെയ്തതിൽ പിന്നാലെ ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനൊക്കെ വിയോജിപ്പ് അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഡോക്ടറിന്റെ ഭാര്യ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ഒരു ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഏതാണെങ്കിലും ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ഡ്രഗ് കൺട്രോൾക്കെതിരെയും നടപടി എടുത്തിരിക്കുകയാണ്. ദിനേഷ് കുമാർ മൗര്യയെ ഈ ഡ്രഗ് കൺട്രോൾ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ദിനേഷ് വാസ്തവയാണ് ആ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലും കൃത്യമായിട്ടുള്ള പരിശോധനകൾ, ഈ മരുന്ന് നിർമ്മിക്കുന്ന യൂണിറ്റുകളൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ക്രമക്കേട് കണ്ടെത്തിയാൽ കടുത്ത നടപടി ഉണ്ടാകും. ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.